രേഖയാണ് പടച്ചവരുടെ റെക്കോർഡിൽ. അങ്ങനെയുള്ള പടച്ചത ഖുർആൻ അല്ല പറയാണ് ഖുർആനിൽ സൂറത്തു ഖാസിൽ കേട്ടോളി നിങ്ങൾ, യുലിജുൽ ലൈല ഫിൽ നഹാർ വയുലിജുൽ നഹാറ ഫിൽ ലൈൽ വശക്കറ ശംസ വൽ ഖമറ കുല്ലും യജ്രി ലിയജലിൻ മുസമ്മ ذَلِكُمُ رَبُّكُمْ لَهُ الْمُلْكُ لَهُ الْمُلْكُ وَالَّذِينَ تَدْعُونَ مِنْ دُونِهِ مَا يَمْلِكُونَ مِنْ قِطْمِيرٍ. ഈ ആയത്ത് നമ്മൾ പല ഉരുക്കേണ്ടതാണ്. ഈ ആയത്തിന്റെ ആശയത്തിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഈ ആയത്ത് ഉൾക്കൊള്ളുന്ന ആ അത്ഭുതകരമായ തൗഹീദി പ്രപഞ്ചത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നോക്ക് നിങ്ങൾ, യൂലജുൽ ലൈല ഫിൽ നഹാർ വയൂലജുൽ നഹാറ ഫിൽ ലൈൽ, രാവിലെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു. ആരായി അവൻ? ആരായി അവൻ? ശ്രീരാമന, ശ്രീകൃഷ്ണ, യേശുക്രിസ്തു, അഹമ്മദ് നബി, ലോകത്തിന്റെ നാഥൻ, പടച്ചതമ്പുരാൻ, പ്രപഞ്ചത്തിന്റെ കാരണക്കാരൻ, ലോകത്തിന്റെ നാഥൻ. ആ നാഥമ്പുരയാണ് രാവിലെ അവൻ പകലിൽ പ്രവേശിപ്പിക്കുന്നു. പകലിനെ രാവിലെ പ്രവേശിപ്പിക്കുന്നു. യുഖബ്ബിറുൽ ലൈൽ അലന്നഹാർ, രാവിലെ പകലും പകലും രാവും, അതിന്റെ ഗോളാകൃതിയാണ്. 23 ഡിഗ്രിയിൽ സാങ്കല്പികമായ ആ അച്ചുതണ്ടിൽ ഭൂമി കറങ്ങിക്കൊണ്ടേ പോകുന്നു. സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിൽ സൂര്യൻ 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടേ പോകുന്നു. ഈ പ്രപഞ്ചത്തിന്റെ യുദ്ധത്തെ ഖുർആൻ പറഞ്ഞ അങ്ങനെ എല്ലാം അതിന്റെ ഭ്രമണ മണ്ഡലങ്ങളിൽ നീന്തി തുടിക്കുന്നു. അങ്ങനെ നിലക്കണേ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിൽ രാവും പകലും ഉണ്ടാക്കുന്നത് പടച്ചോനെയാണ്. മനുഷ്യരുണ്ടാകണേ മുമ്പേ രാവുണ്ട്, മനുഷ്യരെ ഭൂമുഖത്ത് വരുന്നതിന് മുമ്പേ പകലുണ്ട്. അന്ന് മതങ്ങളില്ല, സമുദായങ്ങളില്ല, ഒന്നുമില്ല, വിശ്വാസങ്ങളില്ല, ആചാരങ്ങളില്ല, അനുഷ്ഠാനങ്ങളില്ല, ശ്രീകോവിലുകളില്ല, കോവിലുകളില്ല, ഒന്നുമില്ല, പിന്നെ കോവിലുകളില്ല, ഒന്നുമില്ല. പിന്നെ അള്ളാഹു ഇതെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു. ഒരു നിശ്ചിത അവധി വരെ അതെല്ലാം നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ പരിപാലകൻ. മനുഷ്യരെ, മനുഷ്യരെ, ആരാ നിങ്ങളുടെ പരിപാലകൻ? ആരാ നിങ്ങളുടെ റബ്ബ്? പറഞ്ഞു കൊടുക്കണ പോനെ ഇവരിക്കുന്ന ചെറുപ്പക്കാരോട്, ചെറുപ്പക്കാരികളോട്, ഉസ്താദമാരോട്, വീട്ടില് പാലയായിട്ട് വരും മാധവേട്ടന്റെ മോനെ പറഞ്ഞു കൊടുക്കണം. വീട്ടില് പത്രടാൻ വരും സുരേന്ദ്രൻ, ഒന്ന് നിൽക്കണേ, ഒന്ന് ആലോചിക്കണേ, ഒന്ന് ചിന്തിക്കണേ, ലോകത്തിനൊരു നാഥനില്ലേ, ഒരു മിനിറ്റ് മതി. ഏയ്, ഈ തൂണിയിലെ റോഡിക്ക് പോകുന്നതിനെ ഒന്ന് ആലോചിച്ചേ. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗാലക്സികളും സൗരയുഗങ്ങളും കട്ടാറുകളും നാദനങ്ങളും എല്ലാം ചിന്തിച്ചൊരു നാഥനില്ലേ, ചോദിക്കാൻ വെറുതൊന്ന് ചോദ്യം ചെയ്താൽ മതി. ഒരാലോചിച്ചോളും, അവർ ചിന്തിച്ചോളും. സത്യമാണ്, സത്യം അവരുടെ മനസ്സിലത് കടാതാകർഷിച്ചോളും. പറയണില്ല എന്നുള്ളതാണ് കുഴപ്പം. പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്, എല്ലാരോടും ചോദിച്ചു നോക്ക്, ചോദിക്കി എല്ലാരും ശരിയേക്കുള്ളൂ, എന്നാ എല്ലാരും ശരിയേക്കുള്ളൂ. ഹലോ, പറയാത്തതാണ് കുഴപ്പം, ശരിക്കും വിശദീകരിക്കാത്തതാണ് കുഴപ്പം. വിശദീകരിച്ചു കൊടുത്തു നോക്ക്. ആദ്യത്തിലൊക്കെ എതിർപ്പുണ്ടാവും. നിന്റെ പയ്യെ പയ്യെ അവരുടെ മനസ്സിനെ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരും. നിന്റെ ശത്രു നിന്റെ മിത്രമായി തീരും. വമ്പിച്ച ഭാഗ്യവാന്മാർക്കല്ലാതെ അതിനൊന്നും കഴിയില്ല. അങ്ങേയറ്റത്ത് ക്ഷമ വേണം. ലോകം എനിക്ക് നന്നാവുന്നില്ല, ലോകവും കാലം ഒറ്റയ്ക്ക് നന്നാവില്ല. മാനവത്വമോ നൂറ്റാണ്ടുകളായി കൈമാറിപ്പോന്ന വിശ്വാസാചാരങ്ങൾ പെട്ടെന്ന് കൈവയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് പയ്യെ പയ്യെ അവരിലേക്ക് ചെറിയ സൂചനകൾ, വാക്കുകൾ, പ്രവൃത്തികൾ, കർമ്മമണ്ഡലങ്ങളിൽ അവരോടുള്ള ചോദ്യങ്ങൾ, അവരെ ചോദിച്ചു ചോദിച്ച് അവരെ പഠിപ്പിക്കുക. അവർ കാണുന്നില്ലേ, അവർ കാണുന്നില്ലേ ആകാശം എങ്ങനെ നാട്ടപ്പെട്ടിരിക്കുന്നു എന്ന്, ഭൂമി എങ്ങനെ പരത്തി വിചാരിച്ചിരിക്കുന്നു എന്ന്? എല്ലാം ചിന്തകളാണ്. എന്നിട്ട് ഇവിടെ അല്ല പറയണത്, മനുഷ്യ രാത്രിയെ പകലിനും പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നവൻ അല്ല. എന്തോ വല്ലാത്തൊരു വാക്കല്ലേ,
രാവിലെ പകലിനും പകലിനെ രാവിലെ പ്രവേശിപ്പിക്കുന്നവനാട്ടോ അല്ല തീർന്നില്ല. സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾ കഥീനപ്പെടുത്തി തന്നു. അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ പരിപാലകൻ. അവനങ്ങളല്ല, അവനങ്ങളുടെ ഭർത്താവ്, അവനാ നിങ്ങളുടെ രാജാതിരാജൻ. അവനെ എന്നിട്ടല്ല പറയണത്. എന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നത്, എന്താ വല്ലതീന ചതുമൂലമിന്തൂലിഹി രാവിലെ പകലിനും പകലിനെ രാവിലെ പ്രവേശിപ്പിച്ച അല്ല, സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നതല്ല, അവനാണ് നിന്റെ പരിപാലകൻ. എന്നിട്ട് നിങ്ങൾ ആ അള്ളാഹ് പുറമേ, ആ അള്ളാഹുവിന് പുറമേ അമ്പിയാക്കളെ, ഔലിയാക്കളെ, മഹാന്മാരെ, സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, അഗ്നികളെ, പാമ്പിനെ, തേളിനെ, ഇതൊക്കെ നിങ്ങൾ ആരാധിക്കണം. അല്ലേ, ഇലിയെപ്പോലും നിങ്ങൾ ആരാധിക്കണം. ഇലിയെപ്പോലും മനുഷ്യരെ നിങ്ങൾ ആരാധിക്കണം. അവരാരെങ്കിലും ഒരീച്ചപ്പനക്കുരുവിന്റെ പാട അധീനപ്പെടുത്തിയിട്ടുണ്ടോ? ഒരീച്ചക്കുരുവിന്റെ പാട അവർ അധീനപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്റെ എങ്ങനെ പറ്റിയത് എന്നുള്ള പറയാണെങ്കിൽ പറയാണ് മനുഷ്യനോട്, നിങ്ങളവരോട് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമയോ ഇനി കേൾക്കും നിങ്ങൾ വിചാരിച്ചാലും, കേൾക്കുമെന്ന് നിങ്ങൾ സങ്കല്പിച്ചാലും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. മാത്രമാണോ അല്ല, വയോമൽക്കിയാമത്തിയക്കുറൂനബിശിർക്കും നിങ്ങളുടെ ശിർക്കിനെ അവർ ഖിയാമത്ത് നാളിൽ നിഷേധിക്കും. അല്ല പറയാ, നിങ്ങളുടെ ശിർക്കിനെ അവരെ ചെയ്യും, ഖിയാമത്ത് നാളിൽ നിഷേധിക്കും. എന്നിട്ടല്ലാഹു ഒരു കാര്യം പറഞ്ഞു, അതാണ് ഏറെ രസകരം. വയോമൽ ഖിയാമത്തി യക്ഫുറൂനബി ശിർക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. സൂക്ഷ്മജ്ഞാനമുള്ളവൻ അല്ലാഹുവെ പോലെ നിനക്ക് വിവരം തരാൻ വേറൊരാളും ഇല്ലോ. ആ വാചകം വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു വാക്കാണ്, ആ അവസാനിക്കുന്ന വാക്കല്ലേ. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, മനുഷ്യ ഖബറിൽ മരിച്ചു പോയ നബിയല്ലേ, ഖബറിൽ മരിച്ചു കിടക്കുന്ന ഔലിയല്ലേ, ആ ഔലിയ കേൾക്കും ഉത്തരം ചെയ്യുന്നുള്ള നിലക്കാണല്ലോ അബ്ദുൽ ഖാദറെ അബ്ദുൽ അസീസെ അമിന ആയിഷ നീ വിളിക്കണത് ആണല്ലോ, അങ്ങനെയാണല്ലോ വിളിക്കണത്. എന്റെ നാഥനാ പറയണത്, അല്ലയാ പറയണത്, മൗലൈമാരല്ല, പണ്ഡിതന്മാരല്ല, അല്ലയാ പറയണത്. എന്ത് പറയണത്? ഖബറിൽ ഒരു കേൾക്കൂല എന്നുള്ള കാര്യം ഏറ്റവും സൂക്ഷ്മമായി അറിയുന്ന പടച്ചോനാ പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് പഠിച്ചോടെ ഞങ്ങൾ ഉസ്താദ് വന്ന് ഞങ്ങൾ അല്ലൊരു വിലയും ഞങ്ങൾ കൽപ്പിച്ചിട്ടില്ല. ഈ ഉമ്മത്ത് മുസ്ലിം ഉമ്മത്ത്, താടി കെട്ടിയ ഉമ്മത്ത്, തലപ്പാവ് ധരിച്ച ഉമ്മത്ത്, പള്ളിയിൽ നിസ്കരിക്കണ ഉമ്മത്ത്, ഈ ഹജ്ജ് സീസണിൽ ഹജ്ജ് പോകുന്ന ഈ ഉമ്മത്ത് ആലോചിക്കുന്നത് അല്ല പറയണത്. ആ ആയത്തിന്റെ അവസാന ഭാഗം ഹൃദയത്തിൽ കെട്ടിയിട്ടില്ല. പിന്നെ ഏതാ വലായുലപ്പി ഉമ്മു കബീർ, സൂക്ഷ്മജ്ഞനായ പടച്ചോനാ പറയണേ, ഖബറിലെന്ത് നടക്കുന്നു എന്നറിയാവുന്ന പടച്ചോനാ പറയണേ. നിങ്ങൾ വിളിക്കണത് കേൾക്കുന്നുണ്ട്, നിങ്ങൾ ആരെയാണോ വിളിക്കണത് അവരുടെ സ്ത്രീ പറയുന്ന പടച്ചോനാ പറയണത്, അവർ കേൾക്കില്ലട്ടോ, നിങ്ങൾക്ക് ഉത്തരം ചെയ്യില്ലട്ടോ. മാത്രമല്ല നിങ്ങൾ അവരെ വിളിക്കുക എന്ന ചിർക്ക് ആ ആഴ്ച മനസ്സിലായില്ലെങ്കിൽ നോക്കേ നിങ്ങൾ വിളിച്ചില്ലേ, നമ്പർ തങ്ങളെ രക്ഷിക്കണേ നിങ്ങൾ വിളിച്ചില്ലേ, മൂന്ന് വെച്ചുള്ള ചാറത്തിൽ വെച്ച് നിങ്ങൾ അവരെ വിളിച്ചില്ലേ, ആ ഉളിയാകാത്ത അത് എന്നിൽ പങ്കു ചേർക്കലാണ്, ആ ഉളി അവർക്കുള്ള ഇബാദത്താണ്, അത് ചിർക്കാണ്. ഇനി മനസ്സിലാക്കാൻ വേറെ വഴിയില്ല കുതിരെ, ഇതിനേക്കാൾ ക്ലിയർ ആക്കി തരാൻ ഇനി വേറെ വഴിയില്ലട്ടോ. എന്താ പറഞ്ഞേ എന്ന് നോക്കുവനെ, എന്താ പറയണത്? എന്താ പറയണത്? ഇതിൽ വേറൊരു കാര്യം കൂടി വെച്ചോ, അത് കല്ലാണ്, മരാണ്, ഹജറാണ്, സജറാണ്. എന്താ പറയാ, ഖിയാമത്ത് നാളിൽ അവരെ
അവരെ വെളിച്ചേന നിഷേധിക്കൂ, കല്ല് നിഷേധിക്കോ, മരം നിഷേധിക്കോ, ഔലിയാക്കൾ നിഷേധിക്കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അംബിയാഇ വൽ ശയാതീൻ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബിയുടെ വാക്കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അംബിയാഇ വൽ ശയാതീൻ, മലക്കളോട് പാടില്ല ദുആ, ജിന്നുകളോട് പാടില്ല ദുആ, അമ്പിയാക്കളോട് പാടില്ല ദുആ, ഔലിയാക്കളോട് പാടില്ല ദുആ. മനസ്സിലായോ? മനസ്സിലായോ? അള്ള പറയാം ഈ രണ്ടായത്തെ സൂറത്ത് ഫാത്തിഹയുടെ 13-14, 35-ാം അധ്യായത്തിലെ 13-14, ഇനി ഇതേ അധ്യായത്തിൽ ഇന്ന് സൂറത്തുകളെ 19 മുതലുള്ള വചനം. അത് വളരെ രസകരമാണ്. ചിന്തിക്കുന്നവർക്ക് ശരിക്കും ഇന്ന് കൊണ്ട് ധന്യമാകാൻ ആഗ്രഹിക്കുന്നവര് ഗംഭീരമായ വിവരണമാണ്. ഏതൊക്കെ രൂപത്തിൽ മനുഷ്യനെ ശിർക്കിൽ നിന്ന് അള്ള തടഞ്ഞിട്ടുണ്ട്, അവരിൽ ശിർക്ക് വരാതിരിക്കാൻ ഏതൊക്കെ രൂപത്തിൽ അള്ള വിശദീകരിച്ചിട്ടുണ്ട് എന്നറിയോ? കേട്ടോടെ, വലാ യസ്തവിൽ അഅ്മാ വൽ ബസീർ, അന്ധനും കാഴ്ചയുള്ളവനും സമമാകുമോ? സമമാവുകയില്ല. അള്ള പറയാണ് കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്തവനും ഒരേപോലെയാണോ? ആണോ? അള്ളാന്റെ ചോദ്യമാണ്, ആണോ അവർ സമാവോ? ഇല്ല, ഇല്ല, ഇല്ല. അടുത്ത വാചകം വലന്നൊരു മാത്തു വലന്നൂർ ഇരുളും പെളിച്ചവും സമമാവുമോ? ഇല്ല, ഇരുളും പെളിച്ചവും സമല്ല. രാത്രി പകലും സമാണോ? അല്ല. വലത്തില്ലു വലൂർ, തണലും ചൂടും അഥവാ വെയിലും തണുപ്പും ഒരു ചോലയിൽ നിൽക്കുന്നതും ഒരു മരത്തണലിൽ നിൽക്കുന്നതും വെയിലത്ത് നിൽക്കുന്നതും ഒരേപോലെയാണോ? അല്ലല്ലോ. പിന്നെ അള്ളാഹു ഈ മൂന്ന് കാര്യം പറഞ്ഞത് ഈ മൂന്ന് കാര്യം പറയാനല്ല, നാലാമത്തെ ഒരു കാര്യം പഠിപ്പിക്കാനാണ്. അതായത് ഉറപ്പിക്കാന്ന് പറയാം, മനുഷ്യന്റെ മനസ്സിലേക്ക് പല പോലെ നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഖുർആൻ ഓതണം എന്ന് പറയുന്നത്, വായിക്കണം എന്ന് പറയുന്നത്, അതിനനുസരിച്ച് ജീവിക്കണം എന്ന് പറയുന്നത്, കേട്ടു നോക്കിയ നിങ്ങൾ അല്ല പറയാറുണ്ട്. തണലിൽ ചൂട് സമമാവുകയില്ല. ഈ മൂന്ന് സംഗതി പറഞ്ഞിട്ട് പിന്നെന്താ അല്ല പറയുന്നത്? നമ്മുടെ നാട്ടിലൊരു കാലഘട്ടത്തിൽ ഉസ്താദുമാർ പറഞ്ഞിരുന്ന എന്താ, ഔലിയാക്കളുടെ മരണവും ജീവിതവും സമാണ്, മരണവും ജീവിതവും സമാണ്. ആരും ഉസ്താദുമാര് പറഞ്ഞു, അള്ള പറഞ്ഞതിന് നേരെതിരെ പറയൂന്ന് തീരുമാനിക്കാം. അള്ള മനുഷ്യരോട് ചോദിക്കുക കേട്ടോ, ഒന്ന് ആലോചിക്കണേ. കണ്ണ് കാണുന്ന, അതായത് ഉടനെ എടുത്തു വാങ്ങിയ എന്റെ ഭാഷയിൽ പറയാം, നമ്മുടെ മോനെ നാസറെ ഒന്ന് ആലോചിച്ചു കുട്ടിയെ, കണ്ണ് കാണുന്ന ആരും കണ്ണ് കാണാത്ത ആളും ഒരേപോലെ ആണോ മോനെ? കണ്ണ് കാണാത്ത ആളെ റോഡിന്റെ അക്കരെ കറങ്ങനെ ഒന്ന് കൈയൊടിച്ചു കൊടുക്കേണ്ട മോനെ? ആണ്. കണ്ണ് കാണുന്ന ആളത് ആവശ്യമുണ്ടോ മോനെ? ഇല്ല മോനെ. അവര് രണ്ടും സമാണോ മോനെ? അല്ല. അല്ലാ മോനാട് പഠിപ്പിച്ചു കൊടുക്കുക. അടുത്ത ചോദ്യം എന്താ മോനെ, രാവും പകലും സമാണോ മോനെ? ഒരേപോലെയാണോ മോനെ? അല്ല, അല്ല, അല്ല. മോനെ സമ്മതിച്ച്, മോനെ കൊണ്ട് സമ്മതിപ്പിച്ച് എന്നെ ചോദിക്കാനെന്തേ? എന്താ ചോദിക്കണത്? മനുഷ്യരെ തണലും വെയിലും സമമാകുമോ? തണലും വെയിലും സമമാകുമോ? ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ കേട്ടോളി, മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരും സമമല്ല, മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരും സമമല്ല. ഏതുപോലെ അന്ധനും കണ്ണ് കാണുന്നവരും കാണാത്തവരും സമമാകാത്ത പോലെ, ഇരുട്ടും വെളിച്ചവും സമമാകാത്ത പോലെ, അതുപോലെ തണലും വെയിലും സമമാകാത്ത പോലെ, മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരും സമമല്ല. ആരാ അത് പറയുന്നത്? ഒരു മൗലവിയ, ഒരു മൊയ്ലിയാരാ? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മുഹമ്മദ് ബിൻ അബ്ദുൽവഹാബ്. അല്ലാഹുവിന്റെ ഖുർആൻ 35-ാം അധ്യായം 19 മുതലുള്ള വചനം. എന്നിട്ട് അള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അള്ള പറയാണ്, അള്ള ഉദ്ദേശിച്ചവരെ അവൻ കേൾപ്പിക്കുന്നു. നബിയെ, ഖബറിലുള്ളവരെ താങ്കൾക്ക് കേൾപ്പിക്കാനാവില്ല നബിയെ. ഇത് മുജാഹിദുകളുടെ വയലല്ല. അല്ല പറയുകയാണ്, വമാ അൻത നീ അല്ല നബിയെ, നിനക്ക് കഴിയില്ല നബിയെ, നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. മൻപിൽ കുബൂർ, ഖബറിലുള്ളവരെ മുഹമ്മദ് നബിയെ താങ്കൾക്ക് പോലും കേൾപ്പിക്കാൻ കഴിയില്ല. താങ്കൾ വിളിച്ചാലും അത് കേൾപ്പിക്കുന്ന നബിയെ, അല്ല വിചാരിച്ചാലല്ലാതെ നിങ്ങൾ
തങ്ങൾക്ക് അവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നത് പറയാണ്. താങ്കൾ ഒരു ബോധനം മാത്രമാണ്. കബറിൽ മരിച്ചു കിടക്കുന്ന അഫ്തിയാക്കളോട്, കബറിൽ മരിച്ചു കിടക്കുന്ന ഔലിയാക്കളോട് ലോകത്ത് ആര് വിളിച്ചാലും നിങ്ങളുടെ വിളി അവിടെ കേൾക്കുകയില്ല. കാരണം എന്താണ്?